നോക്കൂ, കഴിഞ്ഞ രണ്ട് മൂന്നാഴ്ചകളായി വളരെ ഗൗരവതരമായ ആരോപണങ്ങൾ അങ്ങ് ഈ സർക്കാരിനെതിരെ മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരെയൊക്കെ ഉന്നയിച്ചിട്ടുണ്ട്. നമുക്ക് ആ ആരോപണങ്ങളിലേക്കൊന്നും പോകേണ്ടതില്ല. പക്ഷേ വളരെ ഗൗരവതരമായ ചില രാഷ്ട്രീയ പ്രശ്നങ്ങൾ കഴിഞ്ഞ ദിവസം ഇന്നലെ നടത്തിയ വാർത്താസമ്മേളനത്തിൽ താങ്കൾ വളരെ എക്സ്പ്ലിസിറ്റായിട്ട് പരസ്യമായിട്ട് ഉന്നയിച്ചിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നത്, മുഖ്യമന്ത്രിക്ക് നേരിട്ട് BJP നേതാക്കളുമായി നെക്സസ് ഉണ്ട്, അതിൻ്റെ RSS നേതാക്കളുമായി ബന്ധമുണ്ട്. അത്തരം കൊടുക്കൽ വാങ്ങലുകൾ മുഖ്യമന്ത്രി തന്നെ നടത്തുന്നു എന്ന വലിയൊരു രാഷ്ട്രീയാരോപണം അങ്ങ് ഉന്നയിച്ചിട്ടുണ്ട്. നോക്കൂ, നമുക്കറിയുന്നത് പോലെ CPMന്റെ പ്രഖ്യാപിതമായ രാഷ്ട്രീയ നയത്തെ ഒറ്റുകൊടുക്കുന്ന ഒരു മുഖ്യമന്ത്രിയാണോ പിണറായി വിജയൻ എന്നതാണ് അങ്ങയോടുള്ള എൻ്റെ ആദ്യത്തെ ചോദ്യം. അല്ല ഉണ്ണി, എനിക്കതിൽ പറയാനുള്ളത്, എനിക്ക് നേരുക്ക് നേരെ ഈ വിഷയത്തിൽ ഒരു തെളിവ് അൻവർ ഇങ്ങോട്ട് താ എന്ന് പറഞ്ഞാൽ, എനിക്കിന്നലെ സ്വർണ്ണക്കേസിൽ സ്വർണം കൊണ്ടുവന്നവരും അവരുമായി ബന്ധപ്പെട്ട പോലീസ് നടത്തിയ നടപടികളൊക്കെ തെളിയിച്ചതുപോലെ BJP ബന്ധപ്പെട്ട വിഷയത്തിൽ ഡയറക്റ്റ് ഒരു തെളിവ് തരാൻ കഴിയില്ല. അതാണ് ആദ്യമായി എനിക്ക് വ്യക്തമാക്കാനുള്ളത്. പക്ഷേ കേരളത്തിലെ ഒരു രാഷ്ട്രീയ സാഹചര്യം കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട്, പ്രത്യേകിച്ച് തൃശ്ശൂർ പൂരം കലക്കിയതോടുകൂടിയിട്ട്, എങ്ങനെയാണ് ഈ ഒരു തൃശ്ശൂർ പൂരം കലക്കപ്പെട്ടത്, എന്തിനു വേണ്ടിയാണ് ഈ തൃശ്ശൂർ പൂരം കലക്കിയത്, ആർക്കാണ് അതിൻ്റെ ബെനിഫിറ്റ് പൊളിറ്റിക്കലി ഉണ്ടായത്, അതിന് ആരാണ് കാരണക്കാരായത്, ഈ വിഷയങ്ങൾ ഇവിടെ വളരെ ഈ അന്തരീക്ഷത്തിൽ നിൽക്കുകയാണ്. അത് വളരെ ക്ലിയറാണ്. അതിൻ്റെ പൊളിറ്റിക്കൽ ബെനിഫിറ്റ് കിട്ടിയത് BJP സ്ഥാനാർത്ഥിയായ ശ്രീ സുരേഷ് ഗോപിക്കാണ്. അതിൻ്റെ ഒരു ഭാഗത്ത് പൊളിറ്റിക്കൽ വോട്ട് നഷ്ടമുണ്ടായത് കോൺഗ്രസിനാണ്. ആത്യന്തികമായി കേരളത്തിൽ BJP ഒരു സീറ്റ് പാർലമെൻറ്റിൽ ലഭ്യമാകുക എന്ന സാഹചര്യം ഉണ്ടായത് ഇടതുപക്ഷത്തെ സംബന്ധിച്ച്, CPMനെ സംബന്ധിച്ച് അതിലേറെ വലുതാണ്. സ്വാഭാവികമായും അതിന് നേതൃത്വം നൽകിയ കേരളത്തിൻ്റെ AdGP ശ്രീ അജിത് കുമാർ, അജിത് കുമാറാണ് ഇത് കംപ്ലീറ്റ് ഓപ്പറേറ്റ് ചെയ്തത് എന്ന് അന്നത്തെ ദിവസം, പൂരം കലക്കിച്ച ദിവസം, പിറ്റേ ദിവസമോ, അന്ന് ഞാൻ എൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ ഈ കാര്യം വിവരിച്ചിട്ടുള്ളതാണ്. ഇതൊരു പ്രപഞ്ച സത്യമായി ഈ നാട്ടിൽ നിൽക്കുകയാണ്. മൂക്ക് താഴോട്ടായ 5 വയസ്സിന് മുകളിലുള്ള എല്ലാ കുട്ടികൾക്കും മനസ്സിലാകുന്ന തരത്തിലാണ് ഈ ഓപ്പറേഷൻസ് മുഴുവൻ നടന്നിട്ടുള്ളത്. അങ്ങനെ ഒരു ഓപ്പറേഷൻസ് നടന്നിട്ട് അതിനെക്കുറിച്ച് AdGP ഈ പറയുന്ന BJP നേതാക്കളുമായി RSS നേതാക്കളുമായി ചർച്ച നടത്തി, സ്വകാര്യമായി കണ്ടു എന്ന് പറയുന്ന വിഷയത്തിൽ IB 5 മാസങ്ങൾക്ക് മുമ്പ് റിപ്പോർട്ട് ചെയ്തതാണ്. ഞാൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട് ആ വിഷയത്തിൽ എനിക്ക് ചോദിക്കാനുള്ളത്, എന്തുകൊണ്ട് ആ IB റിപ്പോർട്ട് അങ്ങനെ ഉണ്ടായിട്ട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇതിനൊരു അന്വേഷണം കൃത്യമായി നടത്തിയില്ല? അതല്ല, ആ IB റിപ്പോർട്ട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് ലഭിച്ചില്ലെങ്കിൽ ആരാണ് ഇത് പൂഴ്ത്തിവെച്ചത്?